ഹായ് ഗൈസ്, ആൽമേനക്കിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ആ കാരക്കുണ്ട് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണുള്ളത്. അതിൻ്റെ അടുത്തായിട്ട് തന്നെ കിട്ടില്ല ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്, ഒരു വാട്ടർഫാൾ. കാരക്കുണ്ടിനെക്കാട്ടും വലിയൊരു വാട്ടർഫാൾ എന്നാണ് പറഞ്ഞത്. നമുക്കെന്തായാലും ആ ഒരു വാട്ടർഫാൾ കണ്ടോക്കാം. കൊണ്ടുപോയ ഒരു ചേട്ടനൊക്കെ ഉണ്ട്, അവരുടെ നാട്ടിലുള്ള ആൾ തന്നെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ ഒരു വെള്ളച്ചാട്ടം നമുക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടായിട്ടുണ്ട്. അവരിപ്പോൾ ഫ്രണ്ടിൽ നടന്നു പോകുന്നുണ്ട്. കിട്ടിലൻ ഏരിയയാണ്. വരുന്ന വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടിലോ ഒരു വൈബ് സ്ഥലം. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് നടന്നിട്ട് വേണം കയറാൻ. നമ്മൾ കിട്ടിലൊരു ടൂറിസ്റ്റ് പ്ലേസിൽ ചങ്ങായി കാണിച്ചത്. നമ്മളിപ്പോൾ കാരക്കുണ്ടിൽ വന്നത്. അപ്പോൾ അവർ പറഞ്ഞാൽ ഇപ്പോഴത്തെ സൈഡിലായിട്ട് ഒരു കിട്ടിലം വാട്ടർഫാൾ ഉണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു വാട്ടർഫാളിലേക്ക് പോയി നമുക്ക് ആ ഒരു ചേട്ടനെല്ലാം പരിചയപ്പെടുത്തരാൻ. എന്നാലും കാരക്കുണ്ടിൻ്റെ അടുത്തായി തന്നെ വരുന്നൊരു കിട്ടിലം സ്പോട്ടാണ്. നമ്മളിതിപ്പോൾ വണ്ടി അത് അവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും പേരെ വരാൻ പറ്റും. അതിനുശേഷം നമ്മളിത് ഈ ഒരു വാട്ടർ കോഴ്സ് കടന്നിട്ട് വേണം നമുക്ക് ഇങ്ങോട്ടേക്ക് പോകാൻ. അപ്പോൾ അവർ നമ്മളിവിടെ തന്നെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തരാം. ഇവരൊക്കെ ഫ്രണ്ടിലുണ്ട്. അവിടുന്ന് വെള്ളച്ചാട്ടം കാണുന്നുണ്ട് തോന്നുന്നു. ഞാൻ എന്തായാലും അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. പാറമട പോലത്തെ ഒരു ഏരിയ ആണ്. ഒരു രക്ഷയില്ലാത്ത പ്ലേസ്, രക്ഷയില്ലാത്ത പ്ലേസ്. ഉള്ളൊരു പാറമട, അതിൻ്റെ മുകളിൽ നിന്നുള്ള വെള്ളച്ചാട്ടം. ആ ഏത് ആഹാ ആഹാ അങ്ങനെ ഇവിടെ ആൾക്കാരുണ്ട്. കിട്ടില്ല വെള്ളച്ചാട്ടാ. ഇവിടെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയതാണ്. വേറെ ഈ ഒരു സ്ഥലം നമുക്ക് കാണിച്ചു തരാൻ വന്നത് കിട്ടില്ല പ്ലേസാണ്. വെജി എന്ന് പറഞ്ഞ ചേട്ടനാണ്. കണ്ടവൻ ആൾക്കാരുണ്ട്, നല്ല ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ട്. ഇവരാണ് നമുക്ക് ആ ഒരു വെള്ളച്ചാട്ടം കാണിച്ചത്. മോന്തിക്കുന്ന് ഈ തോടെന്ന് പറഞ്ഞാൽ ഈ വെള്ളം വരുന്നത് തിരിഞ്ഞൊരു 5-6 തോട് കൂടി വരുന്നതാണ്. ആണ് മോന്തിക്കുന്ന് പറഞ്ഞത്. മോന്തിക്കുന്ന് കാരക്കുണ്ടെന്ന് ഏകദേശം കൈവശത്തുള്ള ഭൂമിയാണ്. കാരക്കുണ്ടെന്ന് എടുത്തേക്ക് എത്ര കിലോമീറ്റർ ഉണ്ടാവും? 1.5 കിലോമീറ്റർ അല്ലേ? കാരക്കുണ്ടിനെക്കാട്ടും വലുത് ഇത്? കാരക്കുണ്ടിനെക്കാട്ടും വലിയ ഇതാക്കിയുണ്ട് എൻ്റെ കൂടെ. കച്ചറകളോ കാര്യങ്ങളോ അങ്ങനെ ഒരു പ്രശ്നമില്ല. അതൊരു കിടിലൻ സ്ഥലമാണെന്ന് പറയുന്നത്. പറ്റുന്നവർ എന്തായാലും വരിക. കാരക്കുണ്ടിൽ വന്നവർക്ക് എന്തായാലും വരാൻ പറ്റിയൊരു കിടിലൻ പ്ലേസാണ്. ആ ഒരു വെള്ളം വരുന്നതാണ് ചെരിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. അതുകൊണ്ട് നല്ല പോസും കാര്യങ്ങളുണ്ട്. കലക്കണം. പിന്നെ ഒന്ന് മഴ തെളിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തെളിവെള്ളം ഒരുപാട് ചൂടുകളിലെ ഇടയിൽക്കൂടി കഴിഞ്ഞ് നമുക്ക് വരും. ഒരുപാട് ഇങ്ങോട്ടേക്ക് ചെരിഞ്ഞിട്ട് വരുന്ന. ആ ഇത് ചെരിഞ്ഞിട്ട് വരുന്നത് അല്ലേ? കിട്ടില്ല വാട്ടർഫാൾ. ഞാൻ എന്തായാലും മുന്നോട്ടേക്ക് പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ കിട്ടില്ല സ്പോട്ടാണ്. ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ട് കാണിച്ചു തരാം. ഫേമസ് ആയി വരുന്നതേ ഉള്ളൂ. കിട്ടില്ല സ്പോട്ടാണ്. ആ ഒരു വെള്ളച്ചാട്ടം വരുന്ന വ്യക്തിയാണ്. ഇതുവഴി വന്നിട്ട് വേണം ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങാൻ. ഈ ഒരു ഭാഗത്തേക്ക് അത്ര ആഴം കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇതുവഴി നടന്നിട്ട് ക്രോസ് ചെയ്തിട്ട് പോകാൻ പറ്റുന്നതേ ഉള്ളൂ. ഈ ഫ്രണ്ടിലുണ്ട്. അതറിയാം. അവിടെ പോകുമ്പോൾ ഒന്ന് കാരക്കുണ്ടിലും കയറ്റി അങ്ങനെ അങ്ങ് പോവാം. ഇതിൻ്റെ അടുത്ത് ആ ഇതിൻ്റെ അടുത്ത് ഏതെങ്കിലും ഗുഹയായിട്ടുണ്ട്. ഏതൊരു ഗുഹ പറയുന്ന കേട്ടല്ലോ അല്ലേ? എടുത്താ ഫോൺ നമ്പർ ആ ഓക്കെ ഓക്കെ. ആ ചാനല് കിട്ടില്ല വാട്ടർഫാളാണ്. കണ്ണൂർ ജില്ലയിൽ വന്നവർക്ക് കാണാൻ പറ്റിയത് കിട്ടില്ല സ്പോട്ട്. എന്തായാലും ഈ ഒരു വെള്ളച്ചാട്ടമൊക്കെ നല്ല രീതിയിൽ ഫേമസ് ആകാൻ ചാൻസ് ഉണ്ട്.
ഇതിലേരാണ് നല്ല ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ കുളിക്കാനുള്ള ആൾക്കാരുണ്ട്. ഭയങ്കര ഫോഴ്സാണ്, അതുപോലെ നല്ല കാറ്റും കാര്യങ്ങളുണ്ട്. കുറേ ആൾക്കാർ ഇവിടെ കുളിക്കുന്നുണ്ട്. ഇതൊരു പാറമട. അപ്പോൾ ഇതൊരു അടിപൊളി ലൊക്കേഷനാണ്. അപ്പോൾ എന്തായാലും അത്ര ഫേമസ് ആയിരുന്നില്ല, എന്തായാലും ഈ ഒരു സ്ഥലം ഫേമസ് ആകാൻ ചാൻസ് ഉണ്ട്. നല്ല അടിപൊളി വെള്ളച്ചാട്ടമാണ്. അതുപോലെ തന്നെ ഈ ഒരു മൺസൂൺ സീസണിലൊക്കെയാണ് നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടം വരുന്നത്. നല്ല ഫോഴ്സിൽ വെള്ളം വരുന്നുണ്ട്. ഈ ഒരു ലൊക്കേഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തളിപ്പറമ്പിനടുത്തായിട്ടാണ്. തളിപ്പറമ്പിൽ നിന്ന് വെറും 15 കിലോമീറ്റർ മാറി പറവൂർ എന്നൊരു സ്ഥലം വരുന്നുണ്ട്. അതിനടുത്തായിട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടം വരുന്നത്. കാരക്കുണ്ട് വാട്ടർഫാളിൽ വരുന്നവർക്ക് അവിടെ നിന്ന് ഒരു 1.5 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ ഈ ഒരു വെള്ളച്ചാട്ടത്തിലെത്താൻ പറ്റും. മോന്തിക്കുന്ന് വെള്ളച്ചാട്ടം എന്ന് ചോദിച്ചാൽ തന്നെ നാട്ടുകാർക്ക് പറഞ്ഞു തരും. അപ്പോൾ എന്തായാലും കാരക്കുണ്ട് വെള്ളച്ചാട്ടത്തിൽ വരുന്നവർ എന്തായാലും മിസ് ചെയ്യരുത്. എന്തായാലും കിടിലം വാട്ടർഫാളാണ്, എന്തായാലും വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ഇപ്പോൾ രക്ഷയില്ലാതെ വെള്ളച്ചാട്ടമാണ്. കാരക്കുണ്ട് വരുന്നവർ എന്തായാലും ഈ ഒരു കുണ്ടിലേക്ക് വരിക, കിട്ടുന്ന സ്ഥലമാണ്. ഗായ്സ് ഇപ്പോൾ ഗൂഗിൾ മാപ്പിൽ ടൈപ്പ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ആ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലാണ് എത്തുക. ഈ ഒരു സ്ഥലം ചോദിച്ചിട്ട് മാത്രം വരിക. എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.